വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ആഫ്രിക്ക. ആഫ്രിക്കയിൽ മൊത്തം 54 രാജ്യങ്ങളുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും പോലെ തന്നെ ആഫ്രിക്കയെയും നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സെൻട്രൽ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. നമ്മൾ ആഫ്രിക്കയുടെ പൊതു സ്വഭാവങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ഓരോ ഭാഗത്തെയും സ്പെഷ്യൽ ഫാക്ടേഴ്സിനെ പറ്റിയും പറയാം. നമ്മൾ ആഫ്രിക്കയുടെ ടോട്ടൽ ജോഗ്രഫിയെ പറ്റി പറഞ്ഞുവെങ്കിലും ഓരോ സ്ഥലത്തും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. സെൻട്രൽ ആഫ്രിക്കയുടെ ജോഗ്രഫിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വെൽക്കം ടു ദ ഫിഫ്ത്ത് എപ്പിസോഡ് ഓഫ് ദ സീരീസ് എ ജേർണി ടുവേർഡ്സ് ദ ഡാർക്ക് കോണ്ടിനെന്റ്. ആഫ്രിക്കൻ നാടുകളിലേക്ക് ഒരു യാത്ര. ആഫ്രിക്ക സെൻട്രൽ. ആഫ്രിക്കയുടെ മധ്യഭാഗത്തു കൂടിയാണ് ഇക്വേറ്റർ കടന്നു പോകുന്നത്, അതായത് സെൻട്രൽ ആഫ്രിക്കയിലൂടെ. ഇത് അവിടുത്തെ ക്ലൈമറ്റിനെ മാത്രമല്ല അവിടുത്തെ ലൈഫ് സ്റ്റൈലിനെയും അഫക്റ്റ് ചെയ്യുന്നു. ഇതെല്ലാം ഒരു കാലത്ത് ക്രൂരമായ അടിമ വ്യാപാരത്തിന് സാക്ഷ്യം വഹിച്ച വൺ യൂറോപ്യൻ കോളനികളായിരുന്നു. അതെല്ലാം കെട്ടടങ്ങി 1960s എല്ലാ കൺട്രീസിനും ഇൻഡിപെൻഡൻസ് ലഭിച്ചു. ഇന്ന് ഈ പ്രദേശത്ത് 10 സ്ഥിതി ചെയ്യുന്നു. അതിനെപ്പറ്റി പറയുന്നതിന് മുൻപ് നമുക്ക് ഇവിടുത്തെ ഫിസിക്കൽ ഫീച്ചേഴ്സിനെ പറ്റി സംസാരിക്കാം. ഫിസിക്കൽ ഫീച്ചേഴ്സ്. ഇവിടുത്തെ പരിസ്ഥിതി ഇക്വേറ്ററിൽ നിന്നുള്ള ഡിസ്റ്റൻസ് അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. സെൻട്രൽ ആഫ്രിക്കയുടെ നോർത്ത് മുതൽ ഈസ്റ്റ് വരെ മൗണ്ടെയ്ൻസും വാലീസും നിറഞ്ഞ നിലമാണ് ഉണ്ടാവുക. നോർത്ത് ആണെങ്കിൽ സഹാറ ഡെസേർട്ടിനാൽ പൊതിഞ്ഞിരിക്കുന്നു. സൗത്ത് കോങ്കോ റിവറിന്റെ വാസ്റ്റ് ഇക്വറ്റോറിയൽ ബേസിനും പിന്നെ കുറച്ച് റെയിൻ ഫോറസ്റ്റും. ഇതാണ് സെൻട്രൽ ആഫ്രിക്ക. ഡ്രൈ വുഡ്ലാൻഡ്സ്. ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകൾ കഴിഞ്ഞാൽ പിന്നീട് വുഡ്ലാൻഡുകളാണ്. ഇവിടെ ക്ലൈമറ്റ് കുറച്ചുകൂടി ഡ്രൈ ആയിരിക്കും. ഇവിടെയാണ് അക്കേഷ്യ, ബാവോബാബ് തുടങ്ങിയ മരങ്ങൾ വളരുന്നത്. ബാവോബാബ് മരങ്ങൾക്ക് കട്ടിയേറിയ ജലസംഭരണ ശേഷിയുള്ള തൊലിയുണ്ട്. കാമറൂൺ എന്ന സ്ഥലത്തെ ചില ബാവോബാബ് മരങ്ങൾക്ക് 1000 വയസ്സുള്ളവയാണ്. റിവർ കോങ്കോ. ലോകത്തിലെ വൺ ഓഫ് ദ ലോങ്സ്റ്റ് റിവറിൽ പെടുന്നതാണ് കോങ്കോ റിവർ. സെയറിൽ ഇത് തുടങ്ങി വളഞ്ഞു ചുറ്റി 4,666 ഇത് ഒഴുകുന്നു. ഇത് ഇക്വേറ്ററിനെ 2 പാസ് ചെയ്യുന്നു. ഏകദേശം 36,30,000 km² വിസ്തീർണത്തിൽ ഇതൊഴുകുന്നു. തിബസ്റ്റി. സഹാറ മരുഭൂമിയിലെ ഒരു വോൾക്കാനിക് മൗണ്ടൈൻ ആയ മൗണ്ട് തിബസ്റ്റി ചാഡ്, ലിബിയ എന്നീ രാജ്യങ്ങൾക്ക് ബോർഡർ ഒരുക്കുന്നു. ഇതിന്റെ ഉയരം സീ ലെവലിൽ നിന്നും 3,415 ആണ്. ഇതിലെ ഹൈയസ്റ്റ് പീക്കാണ് എമി കോസി. എക്വറ്റോറിയൽ റെയിൻ ഫോറസ്റ്റ്. കോങ്കോ റിവറിന്റെ ഹോട്ട് ഹ്യൂമിഡ് ബേസിന്റെ തീരത്താണ് ആഫ്രിക്കയിലെ നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇക്വറ്റോറിയൽ റെയിൻ ഫോറസ്റ്റ് ഉള്ളത്. സൺലൈറ്റിനായുള്ള കോമ്പറ്റീഷനിൽ വളരെ ഉയരത്തിൽ തിങ്ങി നിറഞ്ഞ് ഇവിടെ മരങ്ങൾ വളരുന്നു. ഇത് ധാരാളം ആനിമൽസിന് ഹാബിറ്റാറ്റ് ആണ്. എത്തനിക് ഡൈവേഴ്സിറ്റി. സെൻട്രൽ ആഫ്രിക്കയിൽ അവരുടേതായ കസ്റ്റംസും ലാംഗ്വേജുമുള്ള 100 ആളുകളുണ്ട്. വലിയ കൂട്ടങ്ങളായ കോങ്കോ, ലൂബ തുടങ്ങിയവരെ ഇവിടെ കാണാം. TWA, ബാക്ക, മുക്തി തുടങ്ങിയ പിക്മി ഗ്രൂപ്പുകൾ റെയിൻ ഫോറസ്റ്റുകളിൽ ജീവിക്കുന്നു. ഇവിടുന്ന് പലായനം ചെയ്യുന്ന ജനങ്ങളുടെ എണ്ണം ഇന്ന് കൂടുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇവിടുത്തെ രാജ്യങ്ങളുടെ സ്പെഷ്യൽ ഫീച്ചേഴ്സിനെ പറ്റി പറയാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ എത്തുന്നവർ ഇറ്റ്സ് മൈ ടൈം ടു സൈൻ ഓഫ്. താങ്ക് യു.